നമസ്കാരം. കണ്ണൂർ വൺ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. This news brought to you by Trust Hospital, John Mill Road, South Bazaar. ഇന്ധന നികുതി കുറയ്ക്കില്ലെന്ന് ആവർത്തിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേന്ദ്രം ഇന്ധന നികുതി കുറയ്ക്കാൻ തയ്യാറാകണമെന്നും ധനമന്ത്രി. അതേസമയം ഇന്ധനവില നിർണയം കമ്പനികൾക്ക് വിട്ടുകൊടുത്തത് യു പി എ സർക്കാരാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉണ്ടാകുന്നത് വരെ കോൺഗ്രസ് സമരം തുടരുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന സന്ദേശവുമായി ഇടുക്കി കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുല്ലപ്പെരിയാർ വിവാദങ്ങളിൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം ദുരൂഹമെന്നും സുധാകരൻ എം പി. കാസർഗോഡ് നീലേശ്വരത്ത് വൻ സ്പിരിറ്റ് വേട്ട. ലോറിയിൽ കടത്തുകയായിരുന്ന സ്പിരിറ്റും ഗോവൻ മദ്യവുമാണ് പിടികൂടിയത്. ലോറി ഡ്രൈവർ മഞ്ചേശ്വരം സ്വദേശി സൈനുദ്ദീനെ കസ്റ്റഡിയിലെടുത്തു. സംസ്ഥാനത്ത് ഇന്ന് 5080 പേർക്ക് കോവിഡ്, 40 മരണം. ടിപിആർ 9.42%. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരള തീരത്ത് നിലവിൽ ഭീഷണിയാകില്ലെന്നാണ് വിലയിരുത്തൽ. നാളെ മുതൽ ഇടിമിന്നലോടു കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചു. വാർത്തകൾ വിശദമായി. ഇന്ധന നികുതി കുറയ്ക്കില്ലെന്ന് ആവർത്തിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേന്ദ്രം ഇന്ധന നികുതി കുറയ്ക്കാൻ തയ്യാറാകണം. തുടർന്ന് ആനുപാതികമായി സംസ്ഥാന നികുതിയും കുറയും. ഭരണകാലത്ത് യു ഡി എഫ് 13 തവണ ഇന്ധന നികുതി വർദ്ധിപ്പിച്ചപ്പോൾ എൽ ഡി എഫ് സർക്കാർ നികുതി വർദ്ധിപ്പിച്ചിട്ടേയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇന്ധനവില നിർണയം കമ്പനികൾക്ക് വിട്ടുകൊടുത്തത് യു പി എ സർക്കാരാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സബ്സിഡി നൽകിക്കൊണ്ട് പെട്രോൾ വില നിശ്ചിത നിരക്കിൽ നിലനിർത്താനുള്ള ഓയിൽ പൂൾ അക്കൗണ്ട് സംവിധാനം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഈ സംവിധാനം എടുത്തുകളഞ്ഞത് മൻമോഹൻ സിംഗ് ആണെന്ന് ധനമന്ത്രി പറഞ്ഞു. കേന്ദ്രം അനിയന്ത്രിതമായ സ്പെഷ്യൽ എക്സൈസ് തീരുവ കൂട്ടിയതാണ് ഇന്ധനവില കൂടാനുള്ള പ്രധാന കാരണം. ക്രൂഡ് ഓയിൽ വില കുറഞ്ഞിട്ടും കേന്ദ്രം തീരുവ ഉയർത്തിയെന്നും ധനമന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ വൺ. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉണ്ടാക്കുന്നതുവരെ കോൺഗ്രസ് സമരം തുടരുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി. മുല്ലപ്പെരിയാർ വിവാദങ്ങളിൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം ദുരൂഹമാണെന്നും അദ്ദേഹം ആരോപിച്ചു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന സന്ദേശവുമായാണ് കോൺഗ്രസ് ഇന്ന് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ 11:30 സമരം ആരംഭിച്ചത്. വണ്ടിപ്പെരിയാർ മുതൽ വാളാണ്ടി വരെ 4 കിലോമീറ്റർ ദൂരത്തിലാണ് മനുഷ്യച്ചങ്ങല. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ സമരം ഉദ്ഘാടനം ചെയ്തു. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ വൺ. കാസർഗോഡ് നീലേശ്വരത്ത് വൻ സ്പിരിറ്റ് വേട്ട. ലോറിയിൽ കടത്തുകയായിരുന്ന 1890 ലിറ്റർ സ്പിരിറ്റും 1323 ലിറ്റർ ഗോവൻ മദ്യവും പിടികൂടി. എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ലോറി പിടികൂടിയത്. പുലർച്ചെ 2 മണിയോടെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജോയ് ജോസഫും സംഘവും നടത്തിയ പരിശോധനയിലാണ് ലോറി പിടികൂടിയത്. തൃശൂരിലേക്ക് പെയിന്റ് കൊണ്ടുവന്ന ലോറിയിൽ പ്രത്യേകം സജ്ജീകരിച്ച അറയ്ക്കുള്ളിലായിരുന്നു സ്പിരിറ്റും മദ്യവും സൂക്ഷിച്ചിരുന്നത്. ലോറി ഡ്രൈവർ മഞ്ചേരി സ്വദേശി സൈനുദ്ദീനെ കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലാണ് ലോറി. കസ്റ്റഡിയിലുള്ള പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ സ്പിരിറ്റ് വേട്ട സംബന്ധിച്ച കൂടുതൽ വിവരം ലഭിക്കൂവെന്ന് എക്സൈസ് അധികൃതർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ വൺ. സംസ്ഥാനത്ത് ഇന്ന് 5080 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 28 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 4776 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 252 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 24 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. സംസ്ഥാനത്ത് ഇന്ന് 5080 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. ഇതിൽ 4776 പേർക്ക് രോഗം പകർന്നത് സമ്പർക്കം വഴിയാണ്. 7908 പേരിന്ന് രോഗമുക്തി നേടി. 53892 സാമ്പിളുകളാണ് ഇന്ന് പരിശോധിച്ചത്. 40 മരണങ്ങളാണ് ഇന്ന് കോവിഡ് മൂലം സ്ഥിരീകരിച്ചത്. കണ്ണൂരിൽ നിന്ന് 361 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ വൺ. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മധ്യകിഴക്കൻ അറബിക്കടലിൽ ന്യൂനമർദ്ദം നിലനിൽക്കുന്നു. എന്നാൽ അറബിക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദവും ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയും കേരള തീരത്ത് നിലവിൽ ഭീഷണിയാകില്ലെന്നാണ് വിലയിരുത്തൽ. നാളെ മുതൽ ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. കോവിഡ് മഹാമാരിക്ക് മുന്നിൽ പകച്ചുനിന്ന സാധാരണക്കാരന്റെ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്ത വോട്ട് തട്ടാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിച്ചതെന്ന് സി എം പി ജനറൽ സെക്രട്ടറി സി പി ജോൺ. ജനങ്ങൾക്ക് ഭക്ഷണം കൊടുത്തതിന് കണക്ക് പറഞ്ഞ കാഴ്ചയാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ മഹാത്മാമന്ദിരത്തിൽ സി എം പി ജില്ലാ പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി എ അജീർ അധ്യക്ഷത വഹിച്ചു. ജനങ്ങൾക്ക് സഹായം നൽകുവാൻ ബാധ്യതപ്പെട്ടവർ അവരിൽ നിന്നും പിരിവ് നടത്തുകയും നികുതി ചുമത്തുകയുമാണ് ദുരിതകാലത്ത് ചെയ്തത്. തിരഞ്ഞെടുപ്പ് കാലത്ത് സൗജന്യ വാക്സിൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചവർ പിന്നീട് വാക്കുമാറ്റി. കോവിഡ് ഇരകൾക്ക് ധനസഹായം നൽകണമെന്നാവശ്യപ്പെട്ട് പാർട്ടി സമരം നടത്തിയപ്പോൾ ആരും ഗൗനിച്ചില്ല. സുപ്രീം കോടതി വിധി വന്നപ്പോൾ 50,000 രൂപയെങ്കിലും നൽകാൻ തയ്യാറായതും സംസ്ഥാന സർക്കാർ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സഹായം പ്രഖ്യാപിച്ചതും നിൽക്കക്കളി ഇല്ലാത്തതിനാലാണ്. കേരളത്തിൽ 4 മരണം ഉണ്ടായപ്പോൾ 1 ഗോവക്കാരനാണെന്ന് പറഞ്ഞ മുൻ ആരോഗ്യമന്ത്രി മരണമിപ്പോൾ 50,000 എത്തി നിൽക്കുമ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. മരണക്കണക്ക് മറച്ചുവെച്ച ഇടത് സർക്കാർ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും സി പി ജോൺ ആവശ്യപ്പെട്ടു. കോവിഡ് ശക്തിപ്പെട്ടു വരുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ 2020 ജൂൺ 22 ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ തന്നെ നടത്തിയ നിരാഹാര സത്യാഗ്രഹം എന്ന് പറയുന്നത് കോവിഡ് ഇരകൾക്ക് നഷ്ടപരിഹാരം എന്ന മുദ്രാവാക്യം വെച്ചിട്ടാണ്. ഡെങ്കിപ്പനി വന്നപ്പോൾ 2017 പൊതുജനാരോഗ്യ സംരക്ഷണ സമിതി നമ്മളുണ്ടാക്കി, എല്ലാ ജില്ലയിലും ഉണ്ടാക്കി. അന്ന് മലബാറിൽ അത്ര ഡെങ്കിപ്പനി വരാത്തതുകൊണ്ട് ഇവിടെ വലിയ മുന്നേറ്റം ആ രംഗത്ത് സമരമൊന്നും ഉണ്ടായില്ലെങ്കിലും പൊതുവിൽ നല്ല രീതിയിൽ ആ സമരങ്ങൾ തുടങ്ങി. ജില്ലാ സെക്രട്ടറി പി സുനിൽകുമാർ, എ കെ ബാലകൃഷ്ണൻ, എൻ സി സുമോദ്, കാഞ്ചന മാച്ചേരി, ബി സജിത് ലാൽ, കെ പി സലീം, സുധീഷ് കടന്നപ്പള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. കോവിഡ് ബാധിച്ച് മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ധനസഹായം ഉടൻ വിതരണം ചെയ്യണമെന്നും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം പുനരാരംഭിക്കണമെന്നും ഇന്ധനവിലയിൽ സംസ്ഥാന സർക്കാർ ഈടാക്കുന്ന അധിക നികുതി പിൻവലിക്കണമെന്നും സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ ഉൾപ്പെടെ പൊതുഗതാഗത രംഗത്ത് ഇന്ധന സബ്സിഡിയും നികുതി ഇളവും നൽകി ചാർജ് വർധനവ് ഒഴിവാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കണ്ണൂർ. ബസ് ചാർജ് വർധനയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തുമെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു. ചാർജ് വർദ്ധിപ്പിക്കണമെന്ന സ്വകാര്യ ബസ് ഉടമകളുടെ ആവശ്യം സർക്കാരിന്റെ പരിഗണനയിലാണെങ്കിലും തീരുമാനമായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി സംഘടനകളുമായും ചർച്ച നടത്താൻ തീരുമാനിച്ചത്. മിനിമം നിരക്ക് 8 രൂപയിൽ നിന്ന് 12 രൂപയാക്കുക, കിലോമീറ്റർ നിരക്ക് 90 പൈസയിൽ നിന്ന് 1 രൂപയാക്കുക, വിദ്യാർത്ഥികളുടെ നിരക്ക് 1 രൂപയിൽ നിന്ന് 6 രൂപയാക്കുക, കോവിഡ് കഴിയുന്നതുവരെ നികുതി ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉടമകൾ ഉന്നയിക്കുന്നത്. ബസ് ചാർജ് വർധനയെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷണർ മിനിമം കൺസെഷൻ നിരക്ക് 5 രൂപയാക്കണമെന്ന ശുപാർശയാണ് നൽകിയിട്ടുള്ളത്. ബസ് ചാർജ് വർധനയിൽ വിദ്യാർത്ഥികൾക്കടക്കം ആശങ്കയുണ്ട്. ബസ് ചാർജ് വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് രാമചന്ദ്രൻ കമ്മീഷനുമായും മുഖ്യമന്ത്രിയുമായും ചർച്ച നടത്തണമെന്നും ഗതാഗത മന്ത്രി അറിയിച്ചിരുന്നു. വിഷയത്തിൽ തുടർ ചർച്ചകൾ ആവശ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ 1. ദത്ത് വിഷയത്തിൽ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി ഷിജു ഖാനെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന് പരാതിക്കാരി അനുപമ. ഷിജു ഖാനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തയക്കുമെന്നും അനുപമ പറഞ്ഞു. ലൈസൻസ് ഇല്ലാതെ ശിശുക്ഷേമ സമിതി നടത്തിയത് കുട്ടിക്കടത്താണെന്ന് അനുപമ. ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഷിജു ഖാനെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന് അനുപമ പറഞ്ഞു. അതിനിടെ തിരുവനന്തപുരം ദത്ത് വിവാദത്തിലെ കുഞ്ഞിനെ ഇന്ന് കേരളത്തിലേക്ക് എത്തിക്കും. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥ സംഘത്തിന് ആന്ധ്രയിലെ ദത്തെടുത്ത ദമ്പതികൾ കുഞ്ഞിനെ കൈമാറിയിരുന്നു. ശിശുക്ഷേമ സമിതി ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ കുഞ്ഞിന്റെ ഡി എൻ എ ടെസ്റ്റ് നടപടിക്രമങ്ങൾ ഇന്ന് ആരംഭിക്കും. ഡി എൻ എ പരിശോധനയ്ക്കായി ആദ്യം കുഞ്ഞിന്റെ സാമ്പിളാണ് ശേഖരിക്കുക. പരാതിക്കാരിയായ അനുപമ എസ് ചന്ദ്രൻ, അജിത് കുമാർ എന്നിവരുടെ സാമ്പിൾ ും നോട്ടീസ് നൽകും. രാജീവ് ഗാന്ധി ബയോടെക്നോളജി സെന്ററിൽ പരിശോധന നടത്താനാണ് സി ഡബ്ല്യു സി ഉത്തരവ്. അതുവരെ ജില്ലാ ചൈൽഡ് വെൽഫെയർ ഓഫീസർക്കാണ് കുഞ്ഞിന്റെ സംരക്ഷണ ചുമതല. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ 1. കുന്നുംകൈ അംബേക്കർ കോളനിയിൽ താമസിക്കുന്ന കല്ലക്കുടിയൻ കുമാരിയുടെ വീട് ഇന്ന് പുലർച്ചെ 5 മണിയോടെ പൂർണ്ണമായും ഇടിഞ്ഞു വീണു. സഹോദരൻ സജീവനെ ഗുരുതര പരിക്ക് പറ്റി പരിയാരം ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വീടിന് തുക അനുവദിച്ച് കിട്ടിയിട്ടും അക്കൗണ്ടിൽ പണമിട്ട് തരാൻ സമയമില്ല. ഇന്ന് രാവിലെ വരെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായ സന്ധ്യ വിളിച്ചെങ്കിലും ഇപ്പോൾ സ്ഥലത്തില്ലെന്നും മോശമായ രീതിയിലാണ് പ്രതികരണം ലഭിച്ചതെന്നും കുമാരി പറഞ്ഞു. വീട് ഇപ്പൊ നമുക്ക് പാസ്സായതാണ്. അപ്പൊ പാസ്സായിട്ട് അവരിപ്പം പൈസ ഇട്ട് തരാൻ ഇപ്പൊ സമയമില്ലെന്ന് അവർ പറഞ്ഞു എന്നോട്. ഇന്ന് രാവിലെ വരെ ഞാൻ വിളിച്ചിന് ബിയോനാ. ബിയോ ഇപ്പൊ എവിടെയോ ടൂറിൽ പോയിട്ടുള്ളത്. കഴിഞ്ഞ മാസം 12 ഇതിന് പലകി അടിച്ച് കമ്പി കെട്ടിയത്. അവരടിച്ചു എന്ന് പറഞ്ഞ സമ്മതത്തോടെയാണ് ഞാൻ ഇത് പലകി അടിച്ച് കമ്പിയെല്ലാം കെട്ടിയത്. അപ്പോൾ അയാൾ ആ അടിക്കുന്ന സമയത്ത് ചൊവ്വാഴ്ച പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളിപ്പം ചൊവ്വാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ 12 കഴിഞ്ഞിട്ട് ഈ മാസം 21 എന്നിട്ട് ഇതുവരെ പൈസ ഇട്ടിട്ടില്ല. വിടാത്തതുകൊണ്ട് ഓടക്കാൻ ഞാൻ 4 പ്രാവശ്യം പോയി. ഇപ്പം വരെ വിളിച്ചിന്, ഈ രാവിലെ വരെ ഞാൻ വിളിച്ചു. അപ്പോൾ അവൾ വിളിച്ചേത്ത് പറഞ്ഞ് എനിക്ക് ഇപ്പോൾ പൈസ ഇടേണ്ട കയ്യില്ല, നിങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്തോന്നാണ് പറഞ്ഞത്. നിങ്ങൾ ചെയ്യുന്ന കേസ് കൊടുക്കുന്ന കേസ് കൊടുക്ക്, കളക്ടർ കൊടുക്കുന്ന കളക്ടർ കൊടുക്ക്, എനിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടി കയ്യില്ലെന്നാണ് പറയുന്നത്.
ഓള് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത് വാർക്കേണ്ട പലകയെല്ലാം കെട്ടിയത്. അപ്പോൾ ഓക്കെ ഇപ്പം ഇങ്ങനെയാണ് പറയുന്നത്. ഓള് എന്നോട് ഇന്ന് രാവിലെ വരെ ഓള് വായിലാണ് വളക്കുന്നത് എന്നോട്. ഞാൻ അവളെ വിളിച്ചപാടും അവളെ അന്നെ ഏറ്റവും ചെയ്തത്. എനിക്ക് കയ്യിലാണ് നീ എനിക്ക് വേണ്ടതുപോലെ ചെയ്യുന്നതാണ് പറയുന്നത് ഓള്. അപ്പം നമ്മൾ ഇനി അതിൻ്റെ അപ്പുറം എന്നാ വേണ്ടത്? കഴിഞ്ഞ മാസം 12-ന് അവരുടെ സമ്മതത്തോടെ പലക അടിച്ചത്, തുടർന്നാണ് വീട് പണി തുടങ്ങിയത്. ഇത്രയും ദിവസം പിന്നിട്ടിട്ടും യാതൊരു സഹകരണവും ഉണ്ടായിട്ടില്ല. കണ്ണൂർ 1, കണ്ണൂർ. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് വീണ്ടും ഉയർന്നു. 141.10 നിലവിലെ ജലനിരപ്പ്. ഡാമിന്റെ ഒരു ഷട്ടർ 10 സെന്റിമീറ്റർ തുറന്നിട്ടുണ്ട്. അതേസമയം നീരൊഴുക്ക് കൂടിയതിനെ തുടർന്ന് കൂടുതൽ വെള്ളം തുറന്നുവിട്ടിട്ടും ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് താഴുന്നില്ല. നിലവിൽ അണക്കെട്ടിലെ ജലനിരപ്പ് 2400.08 ചെറുതോണി അണക്കെട്ടിൽ നിന്നും സെക്കൻഡിൽ 80,000 ലിറ്റർ വെള്ളമാണ് തുറന്നുവിട്ടിരിക്കുന്നത്. ഇതിനിടെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. ഇന്ന് വണ്ടിപ്പെരിയാറിൽ കോൺഗ്രസ് മനുഷ്യച്ചങ്ങല തീർക്കും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന സന്ദേശവുമായാണ് കോൺഗ്രസിന്റെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ 1. കണ്ണൂർ ജില്ലാ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് 2021 ധർമ്മശാല ഹൈഫൈവ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നു. തലശ്ശേരി സബ് കളക്ടർ അനുകുമാരി IAS ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹോപ്സ് ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ 100 മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ ചാമ്പ്യൻഷിപ്പ് ധർമ്മശാല ഹൈഫൈവ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നത്. പൂർണ്ണമായും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നടത്തിയ ചാമ്പ്യൻഷിപ്പിൽ ഹോപ്സ് ക്വാർട്ടർ വിഭാഗത്തിൽ രാംപ്രീത, ജ്യോതിൻ തുടങ്ങിയവർ മികച്ച മത്സരമാണ് കാഴ്ചവെച്ചത്. സെക്രട്ടറി അരവിന്ദ് അക്ഷൻ KK, ജോയിന്റ് സെക്രട്ടറി റാവു, ശിവദാസൻ PV, മാധവരാജ് MM, ബാബുരാജ് ഹൈഫൈവ, ബാലചന്ദ്രൻ AK തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ സംസാരിച്ചു. November 25-28 തിരുവനന്തപുരം വെള്ളയാമ്പലം ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് ടീമിനെ തിരഞ്ഞെടുത്തു. കണ്ണൂർ 1, കണ്ണൂർ. വാർത്തകളിൽ ഒരിടവേള. കണ്ണൂരിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ഈസ്റ്റ് ബസാർ പുതിയ തെരുവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും സുരക്ഷിതവും സന്തോഷകരവുമായ ഷോപ്പിംഗ് അനുഭവം. ഗ്രോസറി ഉൽപ്പന്നങ്ങൾ, സ്റ്റേഷനറി, ഗുണമേന്മയുള്ള ഫാം ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, വിവിധ തരത്തിലുള്ള ചോക്ലേറ്റ്സ്, ഫ്രഷ് മീറ്റ്, ഫിഷ്, കുട്ടികൾക്കുള്ള ടോയ്സും ഗിഫ്റ്റുകളും, ഗുണനിലവാരമുള്ള ഹോം അപ്ലയൻസസ്, വിവിധ ശ്രേണിയിലുള്ള ക്രോക്കറികൾ, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാം തന്നെ ഈസ്റ്റ് ബസാറിലുണ്ട്. ആകർഷകമായ വിലക്കുറവും ഓഫറുകളും. ഈസ്റ്റ് ബസാർ, വാഗു ഹൈവേ ജംഗ്ഷൻ, പുതിയ തെരു. വെണ്ണൂരം ഇനിയുയരേണം, പുതു സ്വപ്നങ്ങൾ ചിറകേറണം. കൈത്താങ്ങായി കാലങ്ങളോളം നടന്നീടോ നീ ബന്ധം എൻ കൂടെ നിന്നുമേ. ചുവടായി തുടങ്ങുന്നു ഇനിയും പ്രയാണങ്ങൾ, ഒരുമിച്ചു മുന്നേറി വന്നിടുവാൻ അണയാതെ നാളമീ വീടേക്കു കൈമാറി നിറയും പ്രകാശത്തിൽ വാർത്തകൾ തുടരുന്നു. പയ്യന്നൂർ നഗരസഭ തരിശുഭൂമി പച്ചക്കറി കൃഷി നടീലിന് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കൃഷി ഓഫീസർ KK സുനീഷ് അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കോറോം നെല്ലിയാട്ട ജനകീയാസൂത്രണം 2021-22 പദ്ധതിയിൽ ഉൾപ്പെടുത്തി തരിശുഭൂമി പച്ചക്കറി കൃഷി നടീൽ തുടക്കമായി. കൗൺസിലർ PCG, കോറോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഇൻചാർജ് KB ഗണേശൻ, ജില്ലാ കൃഷി അവാർഡ് ജേതാവ് KB ബീന, TV അനീഷ് എന്നിവർ സംസാരിച്ചു. 70 സെന്റ് സ്ഥലത്താണ് തക്കാളി, പച്ചമുളക്, വഴുതിന, വെണ്ട, കക്കിരി തുടങ്ങിയ പച്ചക്കറി ഇനങ്ങളുടെ ശാസ്ത്രീയമായ കൃഷിരീതി ആരംഭിക്കുന്നത്. കണ്ണൂർ 1, പയ്യന്നൂർ. CPM ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പഴയങ്ങാടി ടൗണും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ച് പ്രവർത്തകർ. ശുചീകരണ പ്രവൃത്തി CPM സംസ്ഥാന കമ്മിറ്റി അംഗം TV രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വളരെ മാതൃകാപരമായ പ്രവർത്തനം അതിരാവിലെ മുതൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് വളരെയധികം പ്രാധാന്യമാണ് പാർട്ടി നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രചരണവും പരിസ്ഥിതി സൗഹൃദമായിരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശുചീകരണം, ഇത് നമുക്കറിയാം നമ്മുടെ നാടിന്റെ വൃത്തി വളരെ പ്രധാനമാണ്. അപ്പോൾ CPM സമ്മേളനത്തോടനുബന്ധിച്ച് പുനഃശുചീകരണം
തീരുമാനിച്ചത് വണ്ണാത്തി പുഴ പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ തീരുമാനിച്ചത് 28-ാം തീയതി രാവിലെ 7 മണിക്ക് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. 1000 വളണ്ടിയർമാർ വിവിധ മേഖലകളിൽ വിന്യസിച്ചുകൊണ്ടാണ് മാതൃകാപരമായ പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. SFI DYFI CPM പ്രവർത്തകരാണ് ശുചീകരണത്തിൽ ഏർപ്പെട്ടത്. പഴയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്, പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളാണ് ശുചീകരിച്ചത്. ശുചീകരണത്തിന് CPM നേതാക്കളായ കെ പത്മനാഭൻ, CM വേണുഗോപാൽ, വി വിനോദ്, പി ജനാർദ്ദനൻ എന്നിവർ നേതൃത്വം നൽകി. കേരള സംസ്ഥാന ഫാർമസി കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ ഫാർമസി വാരാഘോഷം സംഘടിപ്പിച്ചു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി KV സുമേഷ് MLA ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഫാർമസി കൌൺസിൽ പ്രസിഡന്റ് OC നവീൻ ചന്ദ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യരംഗത്ത് മരുന്ന് കൈകാര്യം ചെയ്യുന്നതിൽ വിദഗ്ധരായ ഫാർമസിസ്റ്റുകൾ വഹിക്കുന്ന സുപ്രധാന പങ്കിനെക്കുറിച്ച് പൊതുജനങ്ങൾക്കും മറ്റ് ആരോഗ്യ വിഭാഗങ്ങൾക്കും ഫാർമസി വിദ്യാർത്ഥികൾക്കും അവബോധം വളർത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ദേശീയ ഫാർമസി വാരാഘോഷമായി അഖിലേന്ത്യാ തലത്തിൽ ആചരിച്ചു വരുന്നത്. ഇതൊരു പ്രശ്നം നിങ്ങളുടെ ഭാഗത്ത് ശക്തമായിട്ടുണ്ട്. അതെല്ലാം ഇടപെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതുശ്രമം ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ വേക്കൻസികൾ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാവുന്ന പ്രശ്നങ്ങളുണ്ട് എന്നെല്ലാമുള്ള അഭിപ്രായം നേരത്തെ തന്നെ ഫാർമസി മേഖലയിൽ നിന്ന് ശക്തമായിട്ട് ഉയർന്നു വരുന്ന വിഷയങ്ങളാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിദ്ധമായിരിക്കുന്ന ഘട്ടത്തിൽ ഇതിന്റെ ഭാരവാഹികൾ തന്നെ നിരവധി ഘട്ടത്തിൽ നമ്മളെല്ലാം ആ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. വേണ്ടത്ര ഒരു ശ്രദ്ധ നമ്മുടെ പതിയുന്നില്ല എന്നൊരു വിമർശനം പൊതുവിൽ ഈ മേഖലയ്ക്ക് ശക്തമായിട്ടുണ്ട്. പറഞ്ഞ നിരാശരാകേണ്ട സംസ്ഥാനത്തെ ഗവൺമെന്റും അങ്ങനെ വ്യത്യസ്ത താല്പര്യങ്ങളുണ്ട്. ആരോഗ്യ മേഖല എന്ന് പറയുന്നത് എല്ലാവരും ചേർന്ന് നടത്തുന്ന കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടെന്നാണ് മുന്നോട്ട് പോകുന്നത്. പ്രസൂൺ ബാബു, പി ഹരീഷ് കുമാർ, ടി സതീശൻ, MK അശോകൻ, സീന സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ 1. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ പൂജാ ബമ്പർ BR 82 ലോട്ടറി നറുക്കെടുത്തു. 1-ാം സമ്മാനം 5 കോടി രൂപ ലഭിച്ചത് 6591-801 നമ്പർ ടിക്കറ്റിനാണ്. തിരുവനന്തപുരം മെർലിൻ ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് 1-ാം സമ്മാനം ലഭിച്ചത്. ഉച്ചകഴിഞ്ഞ് 2 മണിക്കാണ് നറുക്കെടുപ്പ് നടന്നത്. സെപ്റ്റംബർ 20 മുതലായിരുന്നു പൂജാ ബമ്പറിന്റെ വിൽപ്പന ആരംഭിച്ചത്. 200 രൂപയായിരുന്നു ടിക്കറ്റ് വില. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് കണ്ണൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ അനുമോദിക്കലും സർവീസിൽ നിന്ന് വിരമിച്ചവർക്ക് യാത്രയയപ്പും നൽകി. കണ്ണൂർ DCC ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി DCC പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സഹകരണ രംഗം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സാധാരണക്കാർക്ക് അഭയം പ്രാപിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ അതിനെ വളർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മാർട്ടിൻ ജോർജ് പറഞ്ഞു. ഗവൺമെന്റുകളിലെ ഒരുപക്ഷെ അതിന് ബിരുദ സമീപനങ്ങളൊക്കെ സ്വീകരിക്കുമ്പോഴും നമുക്ക് നാടിന് ആവശ്യമായ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ അതിനെ വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം ജനങ്ങൾക്ക് അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾക്ക് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. നമുക്കൊരുപാട് സഹായങ്ങൾ നമുക്കൊരു നഷ്ടവും ഇല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് 5 പൈസയുടെ നഷ്ടമില്ലാതെ നമുക്ക് സാധാരണ ജനങ്ങളെ സഹായിക്കാൻ നമുക്ക് സാധിക്കും. മേയർ അഡ്വക്കേറ്റ് TO മോഹനൻ അധ്യക്ഷനായി. KCEF സംസ്ഥാന വൈസ് പ്രസിഡന്റ് M രാജു, MN രവീന്ദ്രൻ, KC രാജീവൻ, NV രഘുനാഥ്, PV വിനോദ് കുമാർ, ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, A പ്രമീള, MV സീത തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ മിയാവാക്കി ചെറുവനവൽക്കരണ പദ്ധതി പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ തുടങ്ങി. ലിറ്റിൽ ഫോറസ്റ്റ് ചലഞ്ച് എന്ന പേരിൽ മടക്കാംപൊയിലിലെ മനീഷ് മോഹന്റെ കൃഷിയിടത്തിൽ നടക്കുന്ന വനവൽക്കരണ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം T തമ്പാൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് VM ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ ഫാത്തിമ BV, കൃഷി ഓഫീസർ ജിനിഷ, N സുജിത് കുമാർ, മനീഷ് മോഹൻ എന്നിവർ സംസാരിച്ചു. ചെറുവനങ്ങൾ നട്ടുവളർത്തി ജില്ലയെ കാർബൺ ന്യൂട്രലിലേക്ക് എത്തിക്കുന്നതിനാണ് പദ്ധതി നടപ്പാക്കുന്നത്. ശബരിമല തീർത്ഥാടനത്തിന് എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വർധന. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത ശേഷം അത് റദ്ദാക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞു. പമ്പയിൽ ഇരുമുടിക്കെട്ട് നിറയ്ക്കാനുള്ള സൗകര്യവും അധികൃതർ ഒരുക്കിക്കഴിഞ്ഞു. തെളിഞ്ഞ കാലാവസ്ഥയും നിയന്ത്രണങ്ങളിൽ വന്ന ഇളവുമാണ് ഭക്തരുടെ എണ്ണത്തിൽ വർധനവ് വന്നത്.
ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ഈ വർഷം തുടങ്ങിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്നത് ഇന്നാണ്. രാവിലെ തന്നെ 4000-ലേറെ ഭക്തർ ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. ഇന്നലെ 12,345 പേരാണ് ദർശനത്തിനായി എത്തിയത്. ഇന്നലെ 9 മണിയോടെയാണ് നിയന്ത്രണങ്ങൾ നീക്കിയത്. 20 ശേഷം ഭക്തരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്ന് ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, കണ്ണൂർ 1. കണ്ണൂർ തളാപ്പ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ MP രാജേഷിന് സ്വീകരണം നൽകി. കടന്നപ്പള്ളി രാമചന്ദ്രൻ MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു. ട്രാക്ക് രക്ഷാധികാരി അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ MV അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ നല്ല ജീവിതത്തിന് നല്ല ജീവിതചര്യങ്ങൾ എന്ന വിഷയത്തിൽ നോസർ ഇന്ത്യ ചെയർമാൻ MB മാത്യു ബോധവൽക്കരണ ക്ലാസ് നടത്തി. ട്രാക്ക് സെക്രട്ടറി സന്ദീപ്, MV ആർ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ധന നികുതി കുറയ്ക്കില്ലെന്ന് ആവർത്തിച്ച് ധനമന്ത്രി KN ബാലഗോപാൽ. കേന്ദ്രം ഇന്ധന നികുതി കുറയ്ക്കാൻ തയ്യാറാകണമെന്നും ധനമന്ത്രി. അതേസമയം ഇന്ധനവില നിർണയം കമ്പനികൾക്ക് വിട്ടുകൊടുത്തത് UPA സർക്കാരാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉണ്ടാകുന്നത് വരെ കോൺഗ്രസ് സമരം തുടരുമെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ MP. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന സന്ദേശവുമായി ഇടുക്കി കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുല്ലപ്പെരിയാർ വിവാദങ്ങളിൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം ദുരൂഹമെന്നും സുധാകരൻ MP. കാസർഗോഡ് നീലേശ്വരത്ത് വൻ സ്പിരിറ്റ് വേട്ട. ലോറിയിൽ കടത്തുകയായിരുന്ന സ്പിരിറ്റും ഗോവൻ മദ്യവുമാണ് പിടികൂടിയത്. ലോറി ഡ്രൈവർ മഞ്ചേശ്വരം സ്വദേശി സൈനുദ്ദീനെ കസ്റ്റഡിയിലെടുത്തു. സംസ്ഥാനത്ത് ഇന്ന് 5,080 പേർക്ക് കോവിഡ്, 40 മരണം. TPR 9.42%. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരള തീരത്ത് നിലവിൽ ഭീഷണിയാകില്ലെന്നാണ് വിലയിരുത്തൽ. നാളെ മുതൽ ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചു. കണ്ണൂർ 1 വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം. നിക്ഷാനിൽ ഞെട്ടാൻ വന്നോണം. ഒന്നാം സമ്മാനം മഹീന്ദ്ര ഥാർ, 6 എയ്ത്തർ ഇലക്ട്രിക് സ്കൂട്ടറുകൾ, 100 ഗോൾഡ് കോയിൻസ് തുടങ്ങി കിടിലൻ സമ്മാനങ്ങൾക്കൊപ്പം കമ്പനികൾ നൽകുന്ന തകർപ്പൻ ഓഫറുകളും. നിക്ഷാൻ ഇലക്ട്രോണിക്സ് കണ്ണൂർ.